ഓം നമോ നാരായണായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. നാരായണീയം ദശകം 40 പൂതനാമോക്ഷം. ശ്ലോകം 1. തദനു നന്ദമമന്ദശുഭാസ്പദം നൃപപുരീങ്കരദാനകൃതേ ഗതം സമവലോക്യ ജഗാദ ഭവത്പിതാ വിദിതകംസസഹായ ജനോദ്യമഃ. പദം തദനു നന്ദം അമന്ത ശുഭ ആസ്പദം നൃപപുരീം കരദാനകൃതേ ഗതം സമ അവലോക്യ ജഗാദ ഭവത്പിതാ വിദിത കംസ സഹായ ജന ഉദ്യമഃ. അർത്ഥം: പിന്നീട് കരം കൊടുക്കാൻ വേണ്ടി കംസരാജ സന്നിധിയിലെത്തിയ മംഗളപുരുഷനായ നന്ദനെ ചെന്ന് കണ്ട് കംസന്റെ അനുചരരായ ബഗൻ, പൂതന മുതലായവരുടെ ദുരുദ്യമം കണ്ടറിഞ്ഞു ഭീതനായ വസുദേവൻ ഇപ്രകാരം പറയുകയുണ്ടായി. ശ്ലോകം 2. ഐ സഹേ തവ ബാലക ജന്മമാം സുഖയതേദ്യ നിജാത്മജ ജന്മവത് ഇതി ഭവത് പിതൃതാം വ്രജനായകേ സമതിരൂപ്യ ശംസതമാദരാത്. പദം ഐ സഹേ തവ ബാലക ജന്മ മാം സുഖയതേ അദ്യ നിജ ആത്മജ ജന്മവത് ഇതി ഭവത് പിതൃതാം വ്രജനായകേ സമതിരൂപ്യ ശശംസ തം ആദരാത്. അർത്ഥം: അങ്ങയുടെ പിതൃത്വം നന്ദഗോപനിൽ ആരോപിച്ചുകൊണ്ട് സന്തോഷാദരങ്ങളോടുകൂടി വസുദേവൻ പറഞ്ഞു: ഹേ സഖേ, അങ്ങയ്ക്ക് പുത്രനുണ്ടായിരിക്കുന്നത് അറിഞ്ഞ് ഞാൻ സന്തോഷിക്കുന്നു. അത് എനിക്ക് പുത്രനുണ്ടായിരിക്കുന്നത് പോലെയാണ് ഞാൻ കണക്കാക്കുന്നത്. ശ്ലോകം 3. ഇഹച സന്ധ്യമനിത്തശതാനി തേ കടകസീനിതോ ലഘുഗമ്യതാ ഇതി ച തത്വചസാ വ്രജനായകോ ഭവതപായ ഭിയാദ്രുതമായയൗ. പദം ഇഹ ച സന്ധി അനിമിത്ത ശതാനി തേ കടകസീമനി തത ലഘുഗമ്യതാം ഇതി ച തത് വചസ വ്രജനായക ഭവത് അപായ ഭിയാ ദ്രുതം ആയയൗ. അർത്ഥം: ഇപ്പോൾ അങ്ങയുടെ നിവാസസ്ഥാനത്ത് മധുരയിൽ അനേകം അപശകുനങ്ങൾ ഞാൻ കാണുന്നു. ഹേ നന്ദഗോപരി, ഉടനെ അങ്ങയുടെ വ്രജഗൃഹത്തിലേക്ക് യാത്രയാകുക എന്ന് വാസുദേവ വചസ്സുകൾ കേട്ട് അങ്ങയ്ക്ക് അപായം പിടഞ്ഞേക്കാമെന്ന് ശങ്കിച്ച് നന്ദഗോപൻ സ്വവാസസ്ഥാനത്തേക്ക് തിരിച്ചു. ശ്ലോകം 4. അവസരേ ഖലു തത്ര ചകാജനം വ്രജപദേ മധുരാകൃതിരംഗന തരളഷഡ്പദലാളിത കുന്തളാ കപടപോതകത്തെ നികടംഗത. പദം അവസരേ ഖലു തത്ര ച കാചന പ്രജപതി മധുര ആകൃതി അങ്കന തരള ഷഡ്പദ ലാളിത കുന്തള കപട പോതക തേ നികടം ഗത. അർത്ഥം: ഹേ മായാവിയായ ബാലക, തത്സമയത്ത് അളിപടലങ്ങളാൽ ലാളിതമായ തലമുടിയോട് കൂടിയവളും മനോഹരിയുമായ ഒരു സ്ത്രീ അങ്ങയുടെ അരികിലേക്ക് കടന്നു വന്നു. ശ്ലോകം 5. സപതി സാഹൃദ ബാലക ചേതന നിശ്ചരാന്വയജാഖില ഭൂതന പ്രജവദൂഷിഹ കേയമിദീക്ഷണം വിമർശദീഷു ഭവന്തമുപാദതേ. പദം സപതി സാ ഹൃദ ബാലക ചേതന നിശിചര അന്വേജ കില പൂതന വ്രജവധൂഷു ഇഹ കാ ഇയം ഇതി ക്ഷണം വിമൃതശതീഷു ഭവന്തം ഉപാദതേ. അർത്ഥം: ബാലകനിഗ്രഹം തൊഴിലാക്കിയിട്ടുള്ളവളും പൂതനെ എന്ന നാമത്തോടു കൂടിയവളുമായ ആ രാക്ഷസി ഇവൾ ആരാണെന്ന് ഗോപികമാർ ശങ്കിച്ചു നിൽക്കെ തന്നെ അങ്ങേ കരങ്ങളിലെടുത്തു. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരി ഓം തത്സത്.